നമ്മുടെ PRS ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാല് കാച്ചിട്ടുള്ള ഒരു പാത്രമാണ് കേട്ടോ ഇത് കണ്ടു ആകെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ സെക്കൻഡിൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരയ്ക്ക് ബുദ്ധിമുട്ടൊന്നും വേണ്ട. നമ്മളൊരു കുഞ്ഞ് തക്കാളി വെച്ചിട്ട് ഒരൊറ്റ സെക്കൻഡിൽ എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. കണ്ടു നമ്മൾ അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ പാത്രം, ഇത് മുന്നേയുള്ള പാത്രം, അതിന് ശേഷമുള്ളത് കണ്ടു. വളരെ എളുപ്പമാണ് ഇത്. നമുക്കിതിനായിട്ടുണ്ടല്ലോ ഫ്രഷ് തക്കാളി വേണമെന്നൊന്നുമില്ല. ചീഞ്ഞ തക്കാളിയോ അല്ലെങ്കിൽ നമ്മൾ തക്കാളി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുഞ്ഞു കുഞ്ഞു തക്കാളികൾ കിട്ടൂലേ, അങ്ങനെയുള്ള കുറച്ച് തക്കാളിയാണ് ഞാനിപ്പോൾ ഇതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആക്ച്വലി ഇത് അത്ര ആവശ്യമില്ലാത്ത തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരു പിടി തക്കാളി എടുക്കുന്നുണ്ട്. ശരിക്കും നമുക്കൊരു കുഞ്ഞു കഷ്ണം തക്കാളി മതി. അപ്പം ഇത് നന്നായിട്ട് ഉടച്ച് ചേർക്കണം. നമുക്ക് കത്തി വെച്ചിട്ട് അരിഞ്ഞിടാം, അതല്ലാന്നുണ്ടെങ്കിൽ കൈകൊണ്ട് ഇതേപോലെ ഉടച്ചിടാം. നമ്മളുടെ പാത്രം എന്ന് പറയുന്നത് ഒരു 3-4 മാസമായതാണ്. അതുമാത്രമല്ല, പാല് ഫുള്ളും കരിഞ്ഞു പിടിച്ചതാണ്. ഒരു 1/2 ലിറ്റർ പാല് ഫുള്ളും കരിഞ്ഞു പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയധികം തക്കാളി എടുക്കുന്നത്. പക്ഷേ നമുക്ക് നല്ല തക്കാളിയൊന്നുമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എല്ലാ തക്കാളിയും ഞാനിതിലോട്ട് ഉടച്ചിട്ടു. അപ്പോൾ ഈ തക്കാളിയിൽ അധികം വെള്ളമില്ല. നല്ല വെള്ളമുള്ള തക്കാളിയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ചെടിയുമ്പോൾ നിന്ന് ഏകദേശം നമ്മൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള തക്കാളി, അതുകൊണ്ട് ഇതിൽ വെള്ളമൊക്കെ കുറവാണ്. അതുകൊണ്ട് മാത്രം ഞാനിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതേ കണ്ടു, ഇങ്ങനെ ഈ ഒരു അളവിൽ വേണം നമ്മൾ അടുപ്പുമ്മ വെക്കാൻ. അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മളിപ്പം കറിയൊക്കെ വെക്കണ സമയത്ത് നന്നായിട്ട് ഇളക്കിയാക്കില്ല, അതുപോലെ തന്നെ കരുതിയിട്ട് നമ്മൾ ഇത് അടുപ്പുമ്മ വെച്ച് മീഡിയത്തിലിട്ട് കത്തിച്ച് നന്നായിട്ട് ഇളക്കുക. അപ്പം ഇങ്ങനെ ഇളക്കണതിനനുസരിച്ച് ഈ കരിയൊക്കെ ഇതിലിങ്ങനെ പോരും. അത് നിങ്ങൾക്ക് കാണാം കേട്ടോ. കണ്ടു, ഇതിപ്പം തിളച്ചു തുടങ്ങി. ഇപ്പം നമ്മൾ മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഫുൾ ഫ്ലെയിമിൽ ഇടരുത്. ഫുൾ ഫ്ലെയിമിലാവണ സമയത്ത് അത് പെട്ടെന്ന് തന്നെ വീണ്ടും കരിഞ്ഞു പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ ഇതിൽ കുറച്ച് തക്കാളി ഇല്ലേ, കുറച്ച് വെള്ളം, അതുകൊണ്ട് മീഡിയത്തിലിട്ട് നന്നായിട്ട് ഇളക്കുക. കൊണ്ടു ഇത് ഇളക്കണതിനനുസരിച്ച് ഈ തക്കാളിയുടെ കളറ് തന്നെ മാറുന്നുണ്ട്, കറുത്ത് വരുന്നു. കൊണ്ടു ഇതിലത്തെ കരി ഇതിലോട്ട് പിടിക്കുന്നതാണ്. ഒരൊറ്റ സെക്കൻഡ് ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ കരിയൊക്കെ ഇളകി പോരുന്നുണ്ട്. ഇതേ നമ്മുടെ കരിയൊക്കെ ഇളകി ഇത് കറക്റ്റായിട്ടുണ്ട്. തക്കാളിയുടെ കളറ് മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, തക്കാളി ഇതേ അതിൽ ഏകദേശം കുറുകി കറക്റ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മാറ്റുകയാണ് ചെയ്യുന്നത്. കണ്ടു, ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കാണാം. അയ്യോ, എനിക്ക് കയ്യിൽ പിടിക്കുമ്പോൾ നല്ല ചൂട്. ഇത് നമുക്കിനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഞാൻ കയ്യോടെ തന്നെ നിങ്ങൾക്ക് പാത്രത്തിലോട്ട് മാറ്റി കാണിക്കുകയാണ്. ഇതേ ഇനി ഇതിൽ കുറച്ച് വെള്ളവും ചുറ്റിച്ച് നമുക്കൊന്ന് ഒഴിച്ച് നോക്കാം. കണ്ടല്ലോ എത്രമാത്രം കരിയായിരുന്നു. പക്ഷേ അവിടെ ഇവിടെ 1-2 എണ്ണം ഇങ്ങനെ ഉണ്ട്. പക്ഷേ അത് നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ പോകുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ പാത്രം പുത്തനായി കിട്ടി. ഇത് ഇത്രയും ഇതായതുകൊണ്ട് നമുക്ക് 2 സെക്കൻഡേ വേണ്ടി വന്നുള്ളൂ. പക്ഷെ അപ്പം തന്നെ കരുതുന്നതാണെങ്കിൽ ഒരു ഒറ്റ സെക്കൻഡിൽ ഇതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് പറ്റും. നമുക്ക് ഉരച്ച് കഷ്ടപ്പെടും, ഒന്നും വേണ്ട. ഇതൊന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. വളരെ എളുപ്പമാണ്. ഇത് ഒരു പരീക്ഷണം എന്ന നിലയിൽ ഞാൻ അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ സക്സസ് ആയി, അതുകൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് നമുക്ക് പാല് കാച്ചാൻ വയ്ക്കാം അല്ലേ. ഇനി കരിഞ്ഞു പിടിച്ചാലും നമുക്ക് പ്രശ്നമില്ല. ഇനിയിപ്പം പാത്രമൊക്കെ കരിഞ്ഞവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ചെയ്യും. അത് ഇപ്പം ഇത് കരിഞ്ഞു പിടിച്ച പാത്രത്തിന് മാത്രമല്ല, ഇപ്പം നമ്മൾ കുക്കറിലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കടലയും പയറൊക്കെ വെക്കുന്ന സമയത്ത് ആ ഉള്ളിലൊരു കളർ വരുമല്ലോ, അത് പോകാനായിട്ടും ഇതിങ്ങനെ തക്കാളി കൊണ്ട് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ നന്നായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ചായ വെക്കുമ്പോൾ ഉണ്ടാകുന്ന പാത്രമൊക്കെ അതെ. ഇത് കരിഞ്ഞു പിടിച്ച പാത്രങ്ങൾക്ക് മാത്രമല്ല, ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് എല്ലാ പാത്രങ്ങളുടെ അടിയിലുള്ള കരി അല്ലെങ്കിൽ വരെ അങ്ങനെയൊക്കെ നന്നായിട്ട് പോവാൻ, പിന്നെ നമ്മുടെ വിളക്കൊക്കെ വെട്ടിത്തിളങ്ങാനും ഒക്കെ ഇത് വളരെ ഉപകാരമാണ് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഉപകാരം. നമ്മൾ അങ്ങനെ നല്ല നല്ല ടിപ്സ് ആയിട്ടാണ് വരുന്നത്, സിമ്പിൾ ടിപ്സ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഒത്തിരി പ്രയോജനപ്പെടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ PRS കിച്ചൺ യൂട്യൂബ് ചാനലിൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.